ഒട്ടുമിക്ക ഗർഭിണികളിലും ഗർഭാവസ്ഥയിൽ ഛർദിയും ഓക്കാനവും തലവേദനകളും എല്ലാം പതിവായിട്ട് കാണാറുണ്ട്. ശരീരത്തിലുള്ള ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾ കാരണവും അവരുടെ ഭക്ഷണ കാര്യങ്ങളിലെ വ്യത്യാസങ്ങളും ശരീരത്തിൽ ഒരു കുഞ്ഞ് വളരുന്നതിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങളും എല്ലാം അനുഭവിച്ചുകൊണ്ടാണ് ഒരു സ്ത്രീ ഗർഭകാലം തള്ളി നീക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ മൈഗ്രെയിനിന് കൂടെ ചികിത്സ എടുക്കേണ്ടി വരുമ്പോൾ അവർ സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഡോക്ടറെ, പ്രഗ്നൻസി ടൈമിൽ ഞാൻ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ മൈഗ്രെയിനിന്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടാകുന്നതുകൊണ്ട് എന്റെ കുട്ടിക്കും ഇതുപോലെ മൈഗ്രെയിൻ വരാനുള്ള സാധ്യത ഉണ്ടോ എന്ന്. തികച്ചും സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. ഇത്തരത്തിലൊരു ചോദ്യത്തിന് ശാസ്ത്രീയമായിട്ടുള്ള യാതൊരു അടിസ്ഥാനവും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രഗ്നൻസി സമയത്ത് മൈഗ്രെയിൻ വരുന്നതുകൊണ്ടോ മൈഗ്രെയിൻ ചികിത്സ എടുക്കുന്നതുകൊണ്ടോ ആ കുഞ്ഞിന് ഒരിക്കലും മൈഗ്രെയിൻ ഉണ്ടാകാനുള്ള സാധ്യത അധികരിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഹെറിഡിറ്ററി ആയിട്ട് വരാവുന്ന ഏതൊരു രോഗത്തെയും പോലെ പാരന്റ്സിന് ഒരാൾക്കോ രണ്ടു പേർക്കോ മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ അത് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിന് ആ അസുഖം വരാനുള്ള സാധ്യതകൾ ഒരല്പം കൂടി നിൽക്കും എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി സമയത്ത് വരുന്ന മൈഗ്രെയിന് നമ്മൾ പെയിൻ കില്ലേഴ്സോ മറ്റ് വേദന സംഹാരികളോ ലേപനങ്ങളോ മാത്രം ആശ്രയിച്ചിരിക്കാതെ കൃത്യമായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ഹോമിയോപ്പതി മരുന്നുകൾ എടുക്കുകയും ആ ചികിത്സ മൂലം ഈ ഒരു രോഗം മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യണം. ഗർഭാവസ്ഥയിൽ ഒരു അമ്മയുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ അമ്മയുടെ ഒരു മാനസിക നില, വൈകാരികമായിട്ടുള്ള കാര്യങ്ങൾ, അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ദേഷ്യം വരൽ, ഇതെല്ലാം കുഞ്ഞിനെ ഒരുപക്ഷെ ബാധിച്ചേക്കാം. അതുകൊണ്ട് തലവേദന എന്നുള്ളൊരു രോഗം ഒരു നിസാര രോഗമായിട്ട് കരുതാതെ ഗർഭാവസ്ഥയിലാണെങ്കിൽ പോലും കൃത്യമായിട്ടുള്ള ചികിത്സകൾ എടുക്കാനും ആ ചികിത്സയിലൂടെ ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.